ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി കപ്പയും രണ്ട് തരം കാന്താരി കൊണ്ടുള്ള ചമ്മന്തിയും. ആദ്യം തന്നെ ചമ്മന്തിക്ക് വേണ്ടി നമുക്ക് മുറ്റത്ത് നിന്നും കാന്താരിയും കറിവേപ്പിലയും പൊട്ടിച്ചെടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട്. കപ്പ നമുക്കിതുപോലെ കട്ട് ചെയ്ത് കഷ്ണം പീസാക്കാം. ഇതിൻ്റെ ടേസ്റ്റ് പറയേണ്ടതില്ലല്ലോ. ഞങ്ങളുടെ കുട്ടിക്കാലം ഓർമ്മ വരിക. ഇരുട്ടിക്കപ്പുറമുള്ള മാടത്തിൽ നിന്നൊരു മലയോര ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. കൃഷിയുള്ള ഒരു കുടുംബമായിരുന്നു ഞങ്ങളുടേത്. പണ്ടത്തെ ഞങ്ങളുടെ ഫുഡ് കപ്പ, ചേമ്പ്, കൂവ, ചക്ക ഇതെല്ലാം അധികം നമ്മളെ ഈവനിങ് ഫുഡ്. ഞാനതുകൊണ്ട് ഇത് കുട്ടികൾക്കെല്ലാം ഇങ്ങനത്തെ ഫുഡ് പരമാവധി ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. ഇത്ര വലിപ്പത്തിലിത് നമുക്ക് പീസാക്കാം. രണ്ടു മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ നന്നായി കഴുകാം. ഞാൻ കുക്കറിലാ വേവിക്കുന്നത്. കുറച്ച് വെള്ളം അധികം വെച്ചിട്ട് തന്നെ വേവിക്കാം. അത് അതിൻ്റെ പശയില ഇളകാൻ നല്ലതാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പ ചേർക്കുന്നത്. പലതരം കപ്പകൾക്ക് പലതരം വേവാണ്. എൻ്റെ ഈ കപ്പക്ക് ഒരു വിസിലടിച്ചപ്പോൾ തന്നെ നന്നായി വെന്ത് കിട്ടിയിട്ട്. പിന്നെ ഈ കപ്പ വേവുമ്പോഴേക്കും നമുക്ക് ചമ്മന്തി റെഡിയാക്കാം. നമുക്ക് ചമ്മന്തി റെഡിയാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ കാന്താരി, കറിവേപ്പില, ഉപ്പ്, കുറച്ച് ചെറിയ ഉള്ളി. ഇങ്ങനെ അരക്കല്ലിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കല്ലിലോ കുത്തി ഉണ്ടാക്കുന്നതാണ് നല്ല ടേസ്റ്റ്. ആദ്യം തന്നെ കാന്താരി നല്ലതുപോലെ ചതച്ചെടുക്കാം. അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഇതുപോലെ നന്നായി ചതച്ചെടുക്കാം. അധികം അങ്ങോട്ട് അരയണ്ട. കുറച്ച് കുറച്ച് മിക്സിയിൽ അരച്ചാൽ ടേസ്റ്റ് ഉണ്ടല്ലോ. ഈ പരുവത്തിൽ ചതക്കാൻ പാടുള്ളൂ. പിന്നെ കറിവേപ്പിലയും അതുപോലെ ചതച്ചെടുക്കാം. ഞാൻ കുട്ടികൾക്കും കൂടി കഴിക്കാനുള്ളത് കൊണ്ടതായ കുറച്ച് കാന്താരി എടുത്തേക്കുന്ന കേട്ടോ. നിങ്ങൾക്ക് കുറച്ചധികം തന്നെ കാന്താരി എടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് ഇതിലോട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരു ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഉണക്ക് മത്തിനെ കൊണ്ടുള്ള ചമ്മന്തിയാണ്. ഉണക്ക് മത്തി ഇതേപോലെ ആദ്യം ഫ്രൈ ചെയ്യാം. അത് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇതേപോലെ തന്നെ കാന്താരി നന്നായി ചതച്ച് അതിലോട്ട് ഈ ഉണക്ക് മത്തി ഇതേപോലെ ചതച്ചെടുക്കാം. ഉണക്ക് മത്തിയും അതേപോലെ അയില എല്ലാം നല്ല ടേസ്റ്റാണ്. പിന്നെ വേറൊരു ചമ്മന്തിയും കൂടി ഉണ്ട് കേട്ടോ. ഈ ഉണക്കും മുളക് വാട്ടിയിട്ട് അരച്ചെടുക്കുന്നത് അതും നല്ല ടേസ്റ്റാണ്. ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിന് ഓൾറെഡി ഈ ഉണക്ക് മത്തിക്ക് നല്ല ഉപ്പുള്ളതാണല്ലോ. ഈ ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അതായത് നമ്മൾ രണ്ട് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കപ്പ വെന്തോ നോക്കാം. ഇതുകൊണ്ട് ഇത് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പിന്നെ അരിപ്പയിൽ ഇത് വെള്ളം മൂറ്റിക്കളയാം. അതിനുശേഷം ഇത് കുക്കറിലോട്ട് തന്നെ ഇട്ട് നമുക്ക് ഇതിന് വേണ്ട വറവ് റെഡിയാക്കാം. ആദ്യം കടുക് ഇട്ടു. അതിലോട്ട് ഉണക്കമുളക് കട്ട് ചെയ്തിടാം. കുറച്ച് കറിവേപ്പില. ഈ വറവ് നമുക്ക് കപ്പയിലോട്ടേക്ക് ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ്. രാവിലെ കഴിക്കുന്നവർക്കും കഴിക്കാം.
കപ്പയും ഉണക്ക് മത്തി ചമ്മന്തിയും കാന്താരി ചമ്മന്തിയും. കാണുമ്പോൾ തന്നെ വായിൽ നിന്ന് കപ്പലോടുന്നില്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോട്ടോ. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.